ഇപ്പോൾ ഹെലികോപ്റ്റർ ഉൾപ്പെടെ തീ തെരച്ചിൽ നടത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് തത്സമയം കാണാൻ കഴിയുന്നുണ്ട്. ഇന്നത്തെ തെരച്ചിൽ അതിവേഗതയിൽ തന്നെ പുരോഗമിക്കുന്നു എന്ന് വേണം കരുതാൻ. മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, തെരച്ചിൽ ഏത് രീതിയിൽ പുരോഗമിക്കുന്നു അവിടെ? അസ്ലം, കേൾക്കാമോ? ഇവിടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു ഹെലികോപ്റ്റർ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു വ്യോമസേനയുടെ ഒരു ഹെലികോപ്റ്റർ ഇവിടെ ഇറക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. കാരണം നേരത്തെ നമുക്കറിയാം, ഇവിടെ ഹെലികോപ്റ്റർ നടത്തി ഇറക്കാത്തതിനാൽ പല ഘട്ടങ്ങളിലും എയർലിഫ്റ്റിംഗ് സാധ്യതകൾ നമ്മൾ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോ കുറച്ചുകൂടി കാലാവസ്ഥ ഇവിടെ എയർലിഫ്റ്റിംഗ് സാധ്യത കണക്കാക്കി എന്ന ഒരു പരിശോധന നടത്തിയാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ചൂരൽ മലയിൽ ബെയിലി പാലത്തിന്റെ ചൂരൽമല പുഴയുടെ അപ്പുറം ഭാഗത്തായി എതിർ അട്ടപ്പലയോട് അട്ടപ്പലയോട് പോകുന്ന ആ ഭാഗത്താണ് അവിടെയുള്ളൊരു ഇതാണ് സ്ഥലത്താണ് ഇറക്കാൻ ശ്രമിച്ചത്. അതേസമയം അവിടെ നമുക്കറിയാം പൂർണ്ണമായി ചെളിയായിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ശരിക്കും എയർലിഫ്റ്റിംഗിന്റെ സാധ്യത ഇപ്പോൾ വളരെ കുറവാണ്. കാരണം ഏറെക്കുറെ ബേലിപ്പാലം യാഥാർത്ഥ്യമായതിനു ശേഷം ആളുകളൊക്കെ തന്നെ വാഹനത്തിന് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അതിന് അടിയന്തര സാഹചര്യത്തിൽ ഏതെങ്കിലും ഗുരുതരമായ അവസ്ഥ ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ ഉണ്ട് പെട്ടെന്ന് കോഴിക്കോടേക്കോ മറ്റോ അയക്കേണ്ടി വന്നാൽ എയർലിഫ്റ്റിംഗ് സാധ്യതകൾ പരിശോധിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യോമസേനയുടെ ഒരു വിമാനം ഇപ്പോൾ ഇവിടെ ശ്രമിക്കുന്നത്. ഹെലികോപ്റ്റർ ഇപ്പോൾ ഒരു പരിശോധന പറക്കൽ ഒരു പരിശീലന പറക്കൽ പരിശോധന പറക്കൽ നടക്കുന്നത്. അസ്ലം, ഒരു സംശയം, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ടോ ഉദ്യോഗസ്ഥരൊക്കെ നടക്കുമ്പോൾ തന്നെ അവരുടെ കാലുകൾ ചെളിയിൽ പുതഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്? അപ്പോൾ ആ മേഖലയിൽ ഈ ചോപ്പർ ഇറക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമാണോ? ഉണ്ട്, പക്ഷേ ഒരു പരിശോധന നടത്തുക എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അതേസമയം ഇപ്പോൾ തൊട്ടടുത്ത്, അതായത് ആ ഒരു തീർച്ചയായും എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിരിക്കുന്നു. ക്ഷേത്രം നിന്ന തറ അതാണ് ശരിക്കും ഇപ്പോൾ അതിന് ഉപയോഗപ്പെട്ടിരിക്കുന്നത്. അവിടെ മാത്രമേ ഒരു ഉറപ്പുള്ള തറയായുള്ളൂ, ബാക്കിയെല്ലാ സ്ഥലവും ചെളിക്കെട്ട് നിറഞ്ഞതായിരുന്നു. വ്യോമസേനയുടെ ഒരു ഹെലികോപ്റ്റർ ഈ രക്ഷാദൌത്യം നടത്തുന്ന ചൂരൽമലയുടെ ചൂരൽമല ക്ഷേത്രം നിന്ന സ്ഥലത്ത് ആ ആൽമരത്തിന്റെ സമീപത്തായി ലാൻഡ് ചെയ്തിരിക്കുന്നു. ആ ക്ഷേത്രം നിന്ന സ്ഥലത്തുള്ള ഒരു തറയാണ് ശരിക്കും അവിടെ ഉറപ്പുണ്ടായിരുന്നത്. നേരത്തെ ഒരു അവിടെ ഒരു സ്ഥലത്ത് ഇറക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ സമീപത്ത് ഇറക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും അവിടെ നമുക്ക് ഇറക്കാൻ കഴിഞ്ഞില്ല. കാരണം അവിടെ ചെളി കൂടുതലായിരുന്നു. അതേസമയം ഇപ്പോൾ വ്യോമസേനയുടെ ആ ഒരു ഹെലികോപ്റ്റർ ഈ ഒരു ഒരു ഈ ചൂരൽമല ക്ഷേത്രത്തിന്റെ ആ ഒരു കെട്ടിട സ്ഥലത്ത് ആ ഒരു ലാൻഡിലാണ് ഇപ്പോൾ ഇവിടെ ഇറക്കിയിരിക്കുന്നത്. ഏതായാലും അതൊരു പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. കാരണം ഏതെങ്കിലും നിലവിലെ അവസ്ഥയിലുമൊക്കെ യാത്രാ സൗകര്യങ്ങൾ പ്രശ്നമല്ല. കാരണം ചൂരൽമല പാലം വന്നിരിക്കുന്നു, വാഹനത്തിലൂടെ ആളുകളെ കൊണ്ടുപോവുകയും വരികയൊക്കെ ചെയ്യാം. അതേസമയം ഏതെങ്കിലും ഗുരുതര രോഗികളുണ്ടെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കാരണം എത്തിക്കേണ്ട രോഗികളുണ്ടെങ്കിൽ അവരെ എത്തിക്കുന്നതിന് ശരിക്കും അത് സഹായകരമാക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിശോധന നടത്തിയതും അത്തരമൊരു കാര്യം നടത്തിയതായാലും വളരെ പ്രതീക്ഷ ഈ രക്ഷാദൌത്യത്തിനിടെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം എല്ലാ സേനാ വിഭാഗങ്ങളും, നാവികസേനയും കരസേനയും വ്യോമസേനയും ഒക്കെ തന്നെ ഈ ദൌത്യത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട്. അതിന്റെ ഭാഗമായി വ്യോമസേന ഒരു ഹെലികോപ്റ്റർ കൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അടിയന്തരമായ ദൌത്യങ്ങൾ ഇതിനെതിരില്ല, നിലവിലെ അവസ്ഥയില്ല. എന്നാൽ പോലും ഇത്തരമൊരു സാധ്യത ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അത് നമുക്ക് ഏതെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ വിനിയോഗിക്കാനും കഴിയും. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ഇറങ്ങിയിരിക്കുകയാണ്. അത് ചൂരൽമല ക്ഷേത്രത്തിന്റെ ആ കെട്ടിലാണ്. ഈ അപകടം കഴിഞ്ഞപ്പോൾ തന്നെ ഈ എയർലിഫ്റ്റ് സാധ്യതകളൊക്കെ തന്നെ പരിശോധിച്ചതാണ്. എന്നാൽ ചോപ്പറിന് അവിടെ ഇറങ്ങാൻ പറ്റിയ ഒരു സാഹചര്യമല്ലായിരുന്നു ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. വലിയ രീതിയിൽ ചെളിയും മണ്ണും ഒക്കെ കുത്തിയൊലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ചൂരൽമലയിൽ. വേളി പാലത്തിനടുത്ത അമ്പലം ഉണ്ടായിരുന്ന ക്ഷേത്രം ഉണ്ടായിരുന്ന തറയിൽ ഇപ്പോൾ ചോപ്പർ ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്.